ഹലോ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ, ഹാപ്പി ആയിട്ടിരിക്കുകയാണല്ലോ. ഞാനിവിടെ ബാംഗ്ലൂർ കുറച്ച് കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ച് അസുഖം ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരത്തെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാണല്ലോ, നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ജാതി കാലാവസ്ഥയാണ് കേട്ടോ. എന്ന് വെച്ചാൽ തണുപ്പുണ്ട്, ഫാൻ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നല്ല പൊടിക്കാറ്റാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് പ്രത്യേകിച്ചും പൊടിക്കാറ്റ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുറത്ത് ഞാൻ ഇവനെ കൊണ്ടുവരാൻ പോകുന്ന സമയത്തൊക്കെ നല്ലോണം പൊടി അടിക്കുന്നുണ്ട്. പിന്നെ റോഡിൽ പോകുമ്പോൾ അവിടുത്തെയും പൊടി എല്ലാം കൂടെ എനിക്ക് ജലദോഷവും സൈനസിൻ്റെ പ്രശ്നവും പിന്നെ തൊണ്ടയ്ക്ക് കുറച്ചൊരു സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, കുറച്ചൊരു ബേസ് ഒക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ, അതുണ്ട്. പിന്നെ രാത്രി കുറേ ചുമയുണ്ട്. അപ്പോൾ സാധാരണ ഇങ്ങനെ വരുന്നത് ഇവിടെയൊക്കെ നോർമലാണ്. കാരണം ക്ലൈമറ്റ് ചേഞ്ച് ആയ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തൊണ്ടവേദനയും തൊണ്ട അടപ്പും ഒക്കെ വരാറുണ്ട്, ചുമയൊക്കെ വരാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഡോക്ടർ നീലിമയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക്, ഇതിങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നവർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു റെമഡി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് കുറേ മുമ്പായതുകൊണ്ട് ഞാൻ ഇന്ന് ഒന്നുകൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അലർജിക് ഇഷ്യൂസ് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാവുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് കാണിക്കുന്നത്. ഓക്കെ, കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടേ അതിലേക്ക് ഒരു പിടി കല്ലുപ്പ് ഇതുപോലെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമുക്ക് സഹിക്കാവുന്ന ചൂടാവുന്നത് വരെ ഒന്ന് എടുത്ത് വെക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം റെഡിയാണ്. നമ്മൾ കല്ലുപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അത് ഏകദേശം ഒന്ന് ചൂടൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, സഹിക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതുപോലൊരു ടവലോ അല്ലെങ്കിൽ തോർത്തോ എടുത്തിട്ട് അതിൽ മുക്കി ഒന്ന് പിടിയുക. ചൂട് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് എത്രയാണെന്നുള്ളത് വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. എന്നിട്ട് നമ്മുടെ കഴുത്തിൽ ഇതുപോലെ അങ്ങോട്ട് വയ്ക്കുക. ഇത് ദിവസത്തിലൊരു 2-3 തവണയൊക്കെ നല്ലോണം നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ 2-3 തവണയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം തോന്നും കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ടൊരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു സംഗതിയാണ്. എളുപ്പമാണല്ലോ നമുക്ക് ചെയ്യാനായിട്ട്, നല്ല സുഖമാണ് കേട്ടോ. തൊണ്ടയ്ക്ക് ഇപ്പം തന്നെ ഒരു ആ ചൂട് വരുമ്പോഴേ നല്ലൊരു റിലീഫ് തോന്നും നമുക്ക്. പിന്നെ നിങ്ങൾക്ക് സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഒരു സെയിം സാധനം തന്നെ നമുക്ക് ഇതുപോലെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാണല്ലോ നല്ല സുഖമാണ് കേട്ടോ, നല്ല റിലീഫ് കിട്ടും. ചിലർക്ക് ഈ ഭാഗത്തായിരിക്കും വേദന, ചിലർക്ക് ഇവിടെയാണ്. എനിക്ക് ഈ ഭാഗത്താണ് വരിക. അപ്പോൾ ഇവിടെ അങ്ങനെ പിടിക്കുക. അതല്ലെങ്കിൽ എവിടെയാണോ വേദന, ഇപ്പോൾ മൈഗ്രെയിൻ അങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ ഈ ഒരു സെയിം സംഭവം നമ്മൾ നല്ല ചൂടുവെള്ളം ഇതുപോലെ ഒന്ന് ടവലിൽ ആക്കി പിഴിഞ്ഞിട്ട് പുറത്ത് വെച്ച് നോക്കിയാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഈ തൊണ്ടയുടെ ഇതിന് എന്തായാലും നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നീലിമയ്ക്ക് വലിയൊരു താങ്ക്സ് ഈ ഒരു സംഭവം പറഞ്ഞു തന്നതിന്. പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ ഉള്ളവർക്ക് അലർജി എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമാണ്. പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ആവുക. ഇന്നിപ്പോൾ നല്ല തണുപ്പാണെങ്കിൽ നാളെ ചൂടായിരിക്കും, അങ്ങനെയൊക്കെ വരും. പിന്നെ പൊടിക്കാറ്റ്, ഇങ്ങനെയൊക്കെയുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ വരുമ്പോൾ ശ്വാസമുട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തൊണ്ടയടപ്പ് ഇതൊക്കെ വരുന്നത് സ്വാഭാവികമാണ്, സാധാരണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് നമ്മൾ ഒന്ന് ശീലമാക്കുകയാണെങ്കിൽ അതിന് നല്ല റിലീഫ് കിട്ടും. നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അതുമല്ല അങ്ങനെ ആവശ്യമില്ലാണ്ട് മരുന്ന് ഇങ്ങനെ കഴിക്കുന്നതും അത്ര നല്ലതല്ല എന്നാണ് എൻ്റെയും ഒരു അഭിപ്രായം. നമുക്ക് വീട്ടിൽ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡി ഉണ്ടെങ്കിൽ അതല്ലേ നല്ലത്, അല്ലേ? അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ കുറച്ച് നേരം വയ്ക്കുക, ഒരു 2-3 പ്രാവശ്യം ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ കേട്ടോ. ഓക്കെ.